ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഡോണറ്റ്സ് ആണ്. മേലെ കാണുന്ന സാധനങ്ങൾ കുഴച്ച് പരത്തി വട പോലെ ഷേപ്പ് ആക്കണം. ഇനി നമ്മൾ അത് എണ്ണയിൽ ഇട്ട് വറുത്ത് കോരണം. ചോക്ലേറ്റ് മെൽറ്റ് ചെയ്ത് ഈ ഡോണറ്റ്സ് അതിൽ പകുതി മുക്കിയെടുക്കണം. ഇനി നമുക്ക് ഡോണറ്റ്സിനെ ഒന്ന് ഭംഗിയാക്കാം. ഡോണറ്റ്സിന്റെ മുകളിൽ കുറച്ച് ഷുഗർ ബോൾ ഇടണം. നമ്മുടെ ഡോണറ്റ്സ് റെഡി. വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ. ഇന്ന് ഞങ്ങളൊരു പോപ്കോൺ ചലഞ്ച് കൊണ്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആരാണോ 3 മിനിറ്റ് കൊണ്ട് കൂടുതൽ പോപ്കോൺ കഴിക്കണമെന്നാണ് ഞങ്ങൾ നോക്കുക. അപ്പോൾ നമുക്ക് ചലഞ്ചിലേക്ക് പോവാം.